21 വരെ 21-ാമത്തെ ആണല്ലോ. 22 മുതൽ 3-ാം തീയതി എന്തോ 22 വരെയുള്ള 22 മുതലല്ലേ? 22 മുതലാണോ 21? എനിക്ക് ഞാൻ 21 ഇട്ടേക്കുന്നത്. ഇനി മാതാജി വരും. PDF-നകത്ത് 22 മുതലായിട്ടേക്കുന്നത്. 21 തൊട്ടാ തുടങ്ങണ്ടേ? അതെ, ഞാൻ 21 എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാ. ഹരേ കൃഷ്ണ. 21 മുതലേ തുടങ്ങണ്ടേ. ഇന്നലെ 20 വരെ കഴിഞ്ഞു. മാതാജി ഇന്നലെ ഇട്ടേക്കുന്ന 22 തൊട്ടാ. PDF-നകത്ത് 22. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോകുലം മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. 21-ാമത്തെ ശ്ലോകം നമ്മൾ എടുക്കണം അല്ലെ? കഴിഞ്ഞ ശ്ലോകത്തില് നമ്മൾ എന്താ എടുത്തിട്ടുണ്ടായിരുന്നത്? 19, 20 വന്നെടുത്തത്. അതെ, നമ്മൾ അതിലെന്താ പറഞ്ഞത്? 19-ാമത്തെ ശ്ലോകത്തിൽ എന്താ കണ്ടിട്ടുണ്ടായിരുന്നത്? ഒരു കൃഷ്ണഭക്തൻ ഏതെങ്കിലും ഒരു വിധത്തിൽ അധപ്പതിക്കാൻ ഇടയായാൽ വീണ്ടും ഭൗതികതയുടെ കെട്ടുപാടിലേക്ക് പോകുകയില്ല എന്ന് പറയുന്നുണ്ട് 19-ൽ. അതെ, ഒരു ഭഗവാനില് അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഭഗവാനിൽ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ സാഹചര്യം വന്നാലും ഒരിക്കലും എന്തിലേക്ക് പോകുന്നില്ല? വീണ്ടും കെട്ടുപാടിലേക്ക് പോകുന്നില്ല. മാത്രമല്ല ഒരിക്കലും ഭഗവാന്റെ ആ നിർവൃതിയെ എന്ത് ചെയ്യുന്നില്ല, സ്മരിക്കുകയല്ലാതെ വേറൊന്നും യാതൊന്നിലും ഏർപ്പെടില്ല. എപ്പോഴും ഭഗവാനെ ഓർക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മള് ആദ്യം കൃഷ്ണഗോത്രത്തിൽ വരും, കുറെ നാൾ തെറ്റിപ്പോകും, വീണ്ടും നമ്മൾ അതിലേക്ക് വരുന്നു പറഞ്ഞതിന്റെ കാരണം ഇപ്പോഴാണ് മനസ്സിലാവണം. ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് വഴി കൂടെ പോയാലും പിന്നെ എവിടേക്ക് തന്നെ എത്തും? ഭഗവാനിലേക്ക് തന്നെ എത്തും. അടുത്ത ശ്ലോകത്തിൽ 20-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ദിവ്യ പ്രപഞ്ചം എന്ന് പറയുന്ന പരമദിവ്യോത്തമനായ ഭഗവാൻ തന്നെയാണ്. ഈ വിശ്വപ്രപഞ്ചം മുഴുവൻ ഭഗവാനാണ്. പിന്നെ പ്രപഞ്ചം ഉത്ഭവിച്ചതും ഭഗവാനിൽ നിന്നാണ്. ഭഗവാനിലാണ് നിലകൊള്ളുന്നത്. സർവനാശത്തിന് ശേഷം ഭഗവാനിലേക്ക് വിലയം പ്രാപിക്കുന്നത്. പിന്നെ സനാതനത്വം, ധാരണശക്തി, സൗന്ദര്യം എന്നിവയുടെ സ്വരൂപം ഭഗവാനാണ്. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ പൂർണ്ണമായ അഭയം പ്രാപിക്കുക, സമർപ്പിക്കുക ഒരു മനുഷ്യന്റെ ഏക മാർഗം ഇതാണെന്ന് പറയുന്നുണ്ട്. അതായത് എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. ഭഗവാൻ ഇല്ലാതെ ഒന്നും നിലനിൽക്കുന്നില്ല. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിക്കുന്നതും നിലനിൽക്കുന്നതും. എല്ലാം ഭഗവാനിൽ നിന്നാണ്. ഭഗവാനിൽ നിന്നൊന്നും വ്യത്യസ്തമായിട്ടില്ല എന്നുള്ളതാണ് ഈ 20-ാമത്തെ ശ്ലോകത്തില് നമ്മൾ കണ്ടത്. അതുവരെ ഇനി 21-ാമത്തെ ശ്ലോകം നമുക്ക് എടുക്കണം. PDF കണ്ടല്ലോ അല്ലെ? 22 തൊട്ടുള്ള ഇട്ടിട്ടുണ്ടായിരുന്നു. സമയമില്ലാത്തോണ്ട് ഈ ഒരെണ്ണം വായിക്കുന്നൊന്നുമില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്ലോകം 21. ത്വമാത്മനാത്മമവ്യേഹ മോഹധൃത് പരസ്യ പുംസ പരമാത്മനാ കലാം അജം പ്രജാതം ജഗത ശിവായ തന്മഹാനുഭാവാഭ്യുദയോതിഗണ്യതാം. ത്വമാത്മനാത്മനമവ്യേഹ മോഹധൃത് പരസ്യ പുംസ പരമാത്മനാ കലാം അജം പ്രജാതം ജഗത ശിവായ തന്മഹാനുഭവാഭ്യുദയോതിഗണ്യതാം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരസ്യ പുംസ പരമാത്മനാ കലാം അജം പ്രജാതം ജഗത ശിവായ തന്മഹാനുഭവ്യാഭ്യുദയോ അതിഗണ്യതാം. ഹരേ കൃഷ്ണ. ത്വം അങ്ങ്, സ്വയം, ആത്മന അങ്ങ്, സ്വ ആത്മാവിനാൽ, ആത്മാനം പരമാത്മാവ്, അവേഹി അന്വേഷിച്ചു കണ്ടെത്തുക. അമോഘതൃ കുറ്റമറ്റ ദൃഷ്ടിയുള്ള ഒരുവൻ, പരസ്യ സർവാതിശായിയായ, പുംസ പരമദിവ്യോത്തമ പുരുഷൻ, പരമാത്മന പരമപുരുഷന്റെ, കലാ പൂർണാംശമായ, അജം അജൻ ജന്മരഹിതൻ, പ്രജാതം ജന്മമെടുത്തു, പൂജാതനായി, ജഗത ലോകത്തിന്റെ, ശിവായ ക്ഷേമത്തിനായി, തൽ ആ മഹാ അനഭാവ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ അഭ്യുദയ ലീലകൾ അതിഗണ്യത അതിവിപുലമായി വിശദീകരിക്കുക. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. അങ്ങേക്ക് പരിപൂർണ ദൃഷ്ടിയാണുള്ളത്. ഭഗവാന്റെ പൂർണാംശമായി അവതരിക്കയാൽ അങ്ങേക്ക് സ്വയം പരമദിവ്യോത്തമ പുരുഷനെ ഗ്രഹിക്കാൻ കഴിയുന്നു. അജനെങ്കിലും സർവമാന ജനങ്ങളുടെയും ക്ഷേമത്തിനായി അങ്ങ് ഈ ഭൂമിയിൽ അവതരിച്ചു. ആകയാൽ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സർവാതിശയവും അതീന്ദ്രിയവും ആത്മജ്ഞാനപരവുമായ ലീലകളെ ദയവായി സുവ്യക്തമായും സവിസ്തരവുമായി വിശദീകരിച്ച് വർണ്ണിച്ചാലും. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അങ്ങേക്ക് പരിപൂർണ ദൃഷ്ടിയാണുള്ളത്. ആരെ കുറിച്ച് ഇവിടെ പറയുന്നത്? വ്യാസമഹർഷിയോട് പറയവല്ലേ? മഹർഷിയോട് പറയാണ് അല്ലെ. കാരണം എന്താ പറഞ്ഞ അമോഘ ദൃക്ക് എന്നാ പറഞ്ഞത്, കുറ്റമറ്റ ദൃഷ്ടിയുള്ളവൻ എന്നാണ് പറയുന്നത്. കുറ്റമറ്റ ദൃഷ്ടിയുള്ള ഒരുവൻ എന്നാണ് പറയുന്നത്. അമോഘ ദൃക്ക് എന്ന വേർഡാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങേക്ക് പരിപൂർണ ദൃഷ്ടിയാണുള്ളത്. ഭഗവാന്റെ പൂർണാംശമായി അവതരിക്കുകയാൽ അങ്ങേക്ക് സ്വയം പരമദിവ്യോത്തമ പുരുഷനെ ഗ്രഹിക്കാനായിട്ട് അങ്ങേക്ക് കഴിയാണ്. പിന്നെ അജനെങ്കിലും സർവമാന ജനങ്ങളുടെയും ക്ഷേമത്തിനായി അങ്ങ് ഈ ഭൂമിയിൽ അവതരിച്ചു. ആകയാൽ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സർവാതിശയവും അതീന്ദ്രിയവും ആത്മജ്ഞാനപരവുമായ ലീലകളെ ദയവായി സുവ്യക്തമായും സവിസ്തരവുമായും വിശദീകരിച്ച് വർണ്ണിച്ചാലും. കാരണം വ്യാസമഹർഷി ഭൂമിയിൽ അവതരിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? നമ്മൾ പറഞ്ഞു അല്ലെ, കലിയുഗത്തിലെ ജനങ്ങൾക്ക് അവരുടെ ക്ഷേമത്തിനായിട്ട് വേദങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു 4ആയിട്ട് വിഭജിച്ചു. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം അവതരിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എങ്ങനെയാണെന്ന് പറഞ്ഞ അമോഘ ദൃക്കാണെന്ന് പറഞ്ഞു. കുറ്റമറ്റ ദൃഷ്ടിയുള്ളവനാണ്. ഭഗവാന്റെ സർവാതിശയവും അതീന്ദ്രിയവും ആത്മജ്ഞാനപരമായിട്ടുള്ള ലീലകളെ വ്യക്തമായിട്ടും സവിസ്തരവുമായിട്ട് വിശദീകരിച്ച് വർണ്ണിക്കാനായിട്ട് ഇവിടെ വ്യാസമഹർഷിയോട് പറയാണ്. ഭാവാർത്ഥം. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ അധികാരപ്പെടുത്തപ്പെട്ട പൂർണ്ണ അംശ അവതാരമാണ് ശ്രീല വ്യാസദേവൻ. ഭൗതിക ലോകത്തിലെ പതിതാത്മാക്കളെ ത്രാണനം ചെയ്യാനായി അദ്ദേഹത്തിന്റെ അഹേതുകമായ കാരുണ്യത്താലാണ് അദ്ദേഹം അവരോഹണം ചെയ്ത് ഈ ഭൂമിയിൽ അവതരിച്ചത്. ഈ വിസ്മൃതാവസ്ഥയിലായതും അധപതിച്ചതുമായ ഭക്താത്മാക്കൾ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ നിന്ന് വിയുക്തമാകുന്നു. ജീവാത്മാക്കളെല്ലാം ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണെന്ന് മാത്രമല്ല, അവർ ഭഗവാന്റെ ശാശ്വത സേവകരുമാണ്. ആകയാൽ പതിതാത്മാക്കളുടെ നന്മയ്ക്കായി സർവ വേദ സാഹിത്യങ്ങളും ക്രമാനുഗതമായി വിന്യസിച്ചിരിക്കുന്നു. മാത്രമല്ല, അത്തരം സാഹിത്യങ്ങളുടെ ആനുകൂല്യത്തെ പരമാവധി പ്രയോജനപ്പെടുത്തി ഭൗതിക അസ്തിത്വ ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രമാകേണ്ടത് പതിതാത്മാക്കളുടെ കർത്തവ്യമാകുന്നു.
ഇവിടെ എന്താ പറഞ്ഞത്? പരമദിവ്യോത്തനം പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ അധികാരപ്പെടുത്തപ്പെട്ട പൂർണ്ണ അംശ അവതാരമാണ് ആര്? ശ്രീ വ്യാസദേവൻ. അദ്ദേഹം എന്തിനാണ് അവതരിച്ചത്? അവരോഹണം ചെയ്തു എന്നാ പറഞ്ഞത്. അവരോഹണം ചെയ്യാന്ന് പറഞ്ഞ എന്താ അർത്ഥാക്കണത്? ഇറങ്ങി വന്നു അല്ലെ, ഭൂമിയിലേക്ക് ഇറങ്ങി വരാണ് ചെയ്യുന്നത്. അവരോഹണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് താഴേക്ക് വരാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതിക ലോകത്തിലെ പതിതാത്മാക്കളുടെ ത്രാണനം ചെയ്യാനായിട്ട്, പതിതാത്മാക്കളായിട്ടുള്ള ഭൗതിക ലോകത്തിലെ ജനങ്ങളെ ത്രാണനം ചെയ്യാനായിട്ട്, പരിശുദ്ധനാക്കാനായിട്ട് അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യത്തിലാണ് അദ്ദേഹം അവരോഹണം ചെയ്ത് ഈ ഭൂമിയിൽ അവതരിച്ചത്. ഈ വിസ്മൃതാവസ്ഥയിലായതും അധപതിച്ചതുമായ ഭക്താത്മാക്കൾ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ നിന്നും വിയുക്തമാകുന്നു. അപ്പോ ഈ ഭൗതിക ലോകത്തിലെ ജനങ്ങൾ എങ്ങനെയാണ്? അധപതിച്ച ഭക്താത്മാക്കള് അല്ലെങ്കിൽ വിസ്മൃതിയിലായവര് ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ നിന്നും മാറി നിൽക്കുന്നവരാണ്. കാരണം അവർ ഭഗവാനെ മറന്നുപോയവരാണ്. ജീവാത്മാക്കളെയെല്ലാം ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണെന്ന് മാത്രമല്ല, അവർ ഭഗവാന്റെ ശാശ്വത സേവകരുമാണ്. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. മാത്രമല്ല എന്താണ്? ഭഗവാന്റെ ശാശ്വത സേവകൻ. പരമമായ ധർമ്മം ഭഗവത് സേവനമാണ്. ആകയാൽ പതിതാത്മാക്കളുടെ നന്മയ്ക്കായി സർവ്വവേദ സാഹിത്യങ്ങളും ക്രമാനുഗതമായി വിന്യസിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പതിതാത്മാക്കളുടെ നന്മയ്ക്കായിട്ട് എല്ലാ വേദസാഹിത്യങ്ങളും ക്രമാനുഗതമായിട്ട് വിന്യസിച്ചിരിക്കുകയാണ്. മാത്രമല്ല അത്തരം സാഹിത്യങ്ങളുടെ ആനുകൂല്യത്തെ പരമാവധി പ്രയോജനപ്പെടുത്തി ഭൗതിക അസ്തിത്വ ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രമാകേണ്ടത് പതിതാത്മാക്കളുടെ കർത്തവ്യമാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വേദസാഹിത്യങ്ങളെല്ലാം പരമാവധി പ്രയോജനപ്പെടുത്തി എന്ത് ചെയ്യണം? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് സ്വതന്ത്രമായി എങ്ങോട്ട് പോകണം? ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ അഭയം പ്രാപിക്കേണ്ടതും ആരുടെ കർത്തവ്യമാണ്? ഈ പതിതാത്മാക്കളുടെ കർത്തവ്യമാണ്. അതിനൊരു വഴികാട്ടി, അതിനുവേണ്ട എല്ലാ രീതിയിലും സഹായിക്കാനായിട്ട് ആണ് ആര് അവതരിച്ചിരിക്കുന്നത്? കാരുണ്യാവതാരമായിട്ട് അല്ലെ വ്യാസ മഹർഷി അവതരിച്ചത്. ശ്രീല വ്യാസദേവന്റെ ആത്മീയാചാര്യൻ സോപചാരമായി ശ്രീ നാരദ മഹർഷി എന്ന് വരികിലും ശ്രീല വ്യാസദേവൻ ആത്മീയാചാര്യനെ യാതൊരു വിധത്തിലും ആശ്രയിച്ചില്ല. എന്തെന്നാൽ അന്തസത്തയിൽ മറ്റേവരുടെയും യഥാർത്ഥ ആത്മീയാചാര്യൻ അദ്ദേഹമാകുന്നു. എന്നാൽ ഈ ഒരു ആചാര്യന്റെ കർമ്മം നിർവഹിക്കാൻ അദ്ദേഹം സ്വയം ഭഗവാനായിരുന്നിട്ട് കൂടി ഒരുവനെ നിശ്ചയമായും ആത്മീയാചാര്യൻ ഉണ്ടാകണമെന്ന് നമ്മെ സ്വന്തം ശിഷ്ടാചരണത്തിൽ അഭ്യസിപ്പിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഭഗവാൻ ശ്രീരാമൻ, ശ്രീ ചൈതന്യ മഹാപ്രഭു തുടങ്ങി പരമദിവ്യോത്തമ പുരുഷന്റെ എല്ലാ അവതാരങ്ങളും അവരുടെ അതീന്ദ്രിയ സ്വഭാവത്താൽ ജ്ഞാനസമ്പൂർണരെങ്കിലും അനുഷ്ഠാനപരമായ ആത്മീയ ആചാര്യന്മാരെ സ്വീകരിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കുന്നതിന് സാമാന്യ ജനങ്ങളെ ബോധവാന്മാരാക്കാനായി ഭഗവാൻ സ്വയം ശ്രീല വ്യാസദേവന്റെ രൂപത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ സൂക്ഷ്മ പദപ്രയോഗം കൊണ്ട് ചിത്രിതമായി വർണ്ണിച്ചിരിക്കുന്നു. അപ്പൊ ശ്രീല വ്യാസദേവന്റെ ആത്മീയ ആചാര്യൻ സോപചാരമായി ശ്രീ നാരദ മഹർഷി ആണെങ്കിലും ശ്രീല വ്യാസദേവൻ ആത്മീയ ആചാര്യനെ യാതൊരു വിധത്തിലും ആശ്രയിച്ചില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ആചാര്യനാണ് ആര്? ഗുരുവാണ് നാരദ മഹർഷി. എന്നിരുന്നാലും എന്താ പറയുന്നത്? അദ്ദേഹത്തെ യാതൊരു വിധത്തിലും ആശ്രയിച്ചില്ല. കാരണം മറ്റേവരുടെയും യഥാർത്ഥ ആത്മീയാചാര്യൻ അദ്ദേഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്നാൽ ഒരു ആചാര്യന്റെ കർമ്മം നിർവഹിക്കാൻ അദ്ദേഹം സ്വയം ഭഗവാനായിരുന്നിട്ട് കൂടി ഒരുവനെ നിശ്ചയമായും ആത്മീയ ആചാര്യൻ ഉണ്ടാകണമെന്ന് നമ്മെ സ്വന്തം ശിഷ്ടാചരണത്തിൽ അഭ്യസിപ്പിച്ചു. പക്ഷെ എന്നിരുന്നാലും എല്ലാവർക്കും ആരാവശ്യമാണ്? ഒരു ആചാര്യൻ ആവശ്യമാണ്. അത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു ഗുരുവായിട്ട് ആര് കണ്ടു? വ്യാസ മഹർഷി കണ്ടു. സ്വയം ഭഗവാനാണ് എന്നിരുന്നിട്ട് പോലും അദ്ദേഹം ആരെ ഗുരുവായിട്ട് കണ്ടു? നാരദ മഹർഷിയെ ഗുരുവായിട്ട് കണ്ടു. ഭഗവാൻ ശ്രീകൃഷ്ണൻ വന്നപ്പോഴും ശ്രീരാമനായിട്ട് അവതരിച്ചപ്പോഴും ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ച സമയത്തും അതീന്ദ്രിയമായ സ്വഭാവത്തിൽ അവർ എങ്ങനെയാണോ? എല്ലാ ജ്ഞാനവും നേടിയവരാണ്. സമ്പൂർണരാണ്. ജ്ഞാനത്താൽ സമ്പൂർണരായിരുന്നു. എങ്കിലും അവരെന്താണ്? ആ അനുഷ്ഠാനപരമായ ആത്മീയ ആചാര്യനെ സ്വീകരിച്ചു. മറ്റുള്ളവർക്ക് മാതൃകയാക്കി. അതേപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കുന്നതിന് സാമാന്യ ജനങ്ങളെ ബോധവാന്മാരാക്കാനായി ഭഗവാൻ സ്വയം ശ്രീല വ്യാസദേവന്റെ രൂപത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ സൂക്ഷ്മ പദപ്രയോഗം കൊണ്ട് ചിത്രിതമായി വർണ്ണിച്ചു. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ ഭഗവാൻ വ്യാസമഹർഷിയായിട്ട് അവതരിച്ചപ്പോഴും അദ്ദേഹം ഒരു ശിഷ്യനെ ഒരു ഗുരുവായി കണ്ടുകൊണ്ടാണ് നാരദ മഹർഷിയെ എങ്ങനെയാ കാണുന്നത്? ഗുരുവായിട്ട് കണ്ടുകൊണ്ട്
പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൽ നിന്ന് ഉപദേശങ്ങൾ തേടാണ് ഇവിടെയും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് സാമാന്യ ജനങ്ങളെ ബോധവൽക്കരിക്കാനായിട്ട് ഭഗവാൻ സ്വയം ശ്രീല വ്യാസദേവന്റെ രൂപത്തിൽ അവതരിച്ച് അതീന്ദ്രിയമായ ലീലകളെ സൂക്ഷ്മ പദപ്രയോഗം കൊണ്ട് ചിത്രിതമായി വർണ്ണിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ലീലകളെ കുറിച്ച് സൂക്ഷ്മമായിട്ട് അവതരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. സ്ലൈഡ് കഴിഞ്ഞല്ലേ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കേൾക്കണില്ലല്ലോ. സ്ലൈഡ് കഴിഞ്ഞൊക്കെയാണ്. സ്ലൈഡ് ഇട്ടേ. നെറ്റ് പ്രോബ്ലം ആണോ? അല്ല അല്ല അല്ല. ആ ഓക്കെ ഓക്കെ. അധ്യായമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 22. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇദം ഹി പുംസ തപസ ശ്രുതസ്യ വാ ശിഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോ അവിച്യുതോർത്ഥ കവിഭിർ നിരൂപിതോ യദുത്തമ ശ്ലോക ഗുണാനുവർണ്ണനം. ഇദം ഹി പുംസ തപസ്സ ശ്രുതസ്യ വാ ശിഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോ അവിച്യുതോർത്ഥ കവിഭിർ നിരൂപിതോ യദുത്തമ ശ്ലോക ഗുണാനുവർണ്ണനം. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഹരേ കൃഷ്ണ. കവിഭിർനിരൂപിതോ യദുത്തമ ശ്ലോക ഗുണാനുവർണ്ണനം. ഇദം ഇത് ഹി നിശ്ചയമായും പുംസ ഏവരുടെയും തപസ്യ മാർഗമാക്കി ശ്രുതസ്യ വേദാധ്യായന മാർഗമാക്കി വാ അഥവാ ശിഷ്ടസ്യ പരിത്യാഗം സൂക്തസ്യ ആത്മീയ വിദ്യാഭ്യാസം ച ബുദ്ധി ജ്ഞാന സംസ്കാരം ദത്തയോ ഭൂതദയ അവിച്യുത അപ്രമാദഗതിയായ തെറ്റുവരാൻ സാധ്യതയില്ലാത്ത അർത്ഥ താല്പര്യം കവിഭി അംഗീകൃത വിജ്ഞാനിയാൽ നിരൂപിത നിർണയിച്ചിരിക്കുന്നു. യൽ എന്ത് ഉത്തമ ശ്ലോക ശ്രേഷ്ഠ കാവ്യങ്ങളാൽ വർണ്ണിക്കപ്പെട്ടിരിക്കുന്ന ഭഗവാൻ ഗുണ അനുവർത്തനം അതീന്ദ്രിയ ഗുണങ്ങളുടെ വർണ്ണനകളെ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. പണ്ഡിത വൃത്തങ്ങൾ സംശയാതീതമായി നിർണയിച്ചിരിക്കുന്നത് എന്തെന്നാൽ തപസ്യകൾ വേദാധ്യായനം പരിത്യാഗം
ശ്ലോകപാരായണം, ഭൂതദയ എന്നീ വിജ്ഞാന വികാസത്തിന്റെ അപ്രമാദഗതിയായ ഉദ്ദേശ്യം ശ്രേഷ്ഠ കാവ്യങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഭഗവാന്റെ അതീന്ദ്രിയ വർണ്ണനകളുടെ പരമകാഷ്ഠ പ്രാപിക്കുകയാണ്. ഇപ്പൊ പണ്ഡിത വൃത്തങ്ങള്, അതായത് അതീന്ദ്രിയ ജ്ഞാനികള് സംശയാതീതമായി നിർണയിച്ചിരിക്കുന്നത് എന്താണ്? തപസ്യകള്, വേദാധ്യായനം, പരിത്യാഗം, ശ്ലോകപാരായണം, ഭൂതദയ എന്നീ വിജ്ഞാന വികാസത്തിന്റെ അപ്രമാദഗതിയായ ഉദ്ദേശം. എല്ലാത്തിന്റെയും ഉദ്ദേശം എന്താണ്? ആ ശ്രേഷ്ഠ കാവ്യങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഭഗവാന്റെ അതീന്ദ്രിയ വർണ്ണനകളുടെ പരമകാഷ്ഠ പ്രാപിക്കുകയാണ്. അപ്പൊ എല്ലാത്തിന്റെയും പരമമായ ലക്ഷ്യം ഭഗവാന്റെ അതീന്ദ്രിയ വർണ്ണനകളുടെ പരമകാഷ്ഠ പ്രാപിക്കുക എന്നുള്ളതാണ് എല്ലാത്തിന്റെയും പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. കലാശാസ്ത്രം, തത്വശാസ്ത്രം, കല, ശാസ്ത്രം, തത്വശാസ്ത്രം, ഭൗതിക ശാസ്ത്രം, രസതന്ത്രം, മനഃശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രതന്ത്രം തുടങ്ങിയവയുടെ പാണ്ഡിത്യ വികാസത്തിനായി മാനവ ചിന്താതത്വം ആവിഷ്കരിച്ചിരിക്കുന്നു. അത്തരം സംജ്ഞാന സംസ്കാരത്താൽ മാനവ സമൂഹം ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കുന്നു. ഈ ജീവിതത്തിന്റെ പരിപൂർണത പരമസത്തയായ പരമഭഗവാനായ വിഷ്ണു സാക്ഷാത്കാരത്തിന്റെ പരമകോടി പ്രാപിക്കുന്നു. അപ്പൊ ഇവിടെ കല, ശാസ്ത്രം, തത്വശാസ്ത്രം, ഭൗതിക ശാസ്ത്രം, രസതന്ത്രം, മനഃശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രതന്ത്രം തുടങ്ങിയവയുടെ പാണ്ഡിത്യ വികാസത്തിനായിട്ട് എന്താ ചെയ്യണത്? വികാസത്തിനായി മാനവ ചിന്താതത്വം ആവിഷ്കരിച്ചിരിക്കുന്നു. അത്തരം സംജ്ഞാന സംസ്കാരത്താൽ മാനവ സമൂഹം ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കുന്നു. അപ്പോ ഈ പറഞ്ഞ ശാസ്ത്രങ്ങള് അതെന്തിനാണ്? മാനവരുടെ ചിന്താതത്വം ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിലൂടെ അവരുടെ എങ്ങനെയാണ് മാനവ സമൂഹം ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കുന്നതാണ് ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങളിലൂടെ. ഈ ജീവിത പരിപൂർണത എന്ന് പറയുന്നത് പരമസത്തയായ പരമഭഗവാനായ വിഷ്ണു സാക്ഷാത്കാരത്തിന്റെ പരമകോടി പ്രാപിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള സംജ്ഞാന സംസ്കാരത്താൽ മാനവ സമൂഹം ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കുന്നു. ഈ ജീവിത പരിപൂർണത എന്ന് പറയുന്നത് പരമസത്തയായ പരമഭഗവാനായ വിഷ്ണുവിന്റെ സാക്ഷാത്കാരത്തിന്റെ പരമകോടി പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാന്റെ പരമകോടി പ്രാപിക്കാനുള്ളതാണ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സാക്ഷാത്കാരത്തിലൂടെ അർത്ഥമാക്കുന്നത്. ഈ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് പരമസത്തയായ പരമഭഗവാനായ വിഷ്ണുവിന്റെ സാക്ഷാത്കാരത്തിന്റെ പരമകോടി പ്രാപിക്കുന്നതാകുന്നു. ആകയാൽ പാണ്ഡിത്യത്തിൽ യഥാർത്ഥമായി വികാസം പ്രാപിച്ചവർ വിഷ്ണു സേവനത്തിൽ ഔന്നിത്യ തൃഷ്ണ കാട്ടണമെന്ന് ശ്രുതി നിർദ്ദേശിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പാണ്ഡിത്യത്തിൽ വികാസം പ്രാപിച്ചു കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ വികാസം പ്രാപിച്ചു കഴിഞ്ഞവർ എന്താ ചെയ്യേണ്ടത്? വിഷ്ണുവിന്റെ സേവനത്തിൽ ഔന്നിത്യ തൃഷ്ണ കാട്ടണമെന്ന് ശ്രുതി നിർദ്ദേശിക്കുന്നു. അപ്പൊ പറയുന്നത് യഥാർത്ഥത്തിലുള്ള പാണ്ഡിത്യം നേടിയവർ എന്താ ചെയ്യേണ്ടത്? ഭഗവത് സേവനത്തില് നമ്മുടെ ആഗ്രഹം അവിടെയാണ് നമ്മൾ എന്ത് കാണിക്കേണ്ടത്? നമ്മുടെ ആഗ്രഹം അല്ലെങ്കിൽ നമ്മളെ സന്തോഷം പ്രകടിപ്പിക്കേണ്ടത് ഭഗവത് സേവനത്തിലൂടെ ആയിരിക്കണം എന്ന് പറയുന്നു. നിർഭാഗ്യവശാൽ വിഷ്ണുമായയുടെ ബാഹ്യ സൗന്ദര്യത്തിൽ അനുരക്തരായ വ്യക്തികൾ വിഷ്ണുവിനെ ആധാരമാക്കിയുള്ള പരിപൂർണതയെ ഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്താ സംഭവിക്കുന്നത്? വിഷ്ണുമായയുടെ ബാഹ്യ സൗന്ദര്യത്തിൽ, വിഷ്ണുവിന്റെ ആ മായയുടെ ബാഹ്യ സൗന്ദര്യത്തിൽ അനുരക്തരായ വ്യക്തികൾ വിഷ്ണുവിനെ ആധാരമാക്കിയുള്ള പരിപൂർണതയെ ഒരിക്കലും ഗ്രഹിക്കുന്നില്ല. ക്ലേശഭരിതവും അനിത്യവുമായ ഇന്ദ്രിയാസ്വാദനമാണ് വിഷ്ണുമായ. അപ്പൊ വിഷ്ണുമായ എന്ന് പറയുന്നത് എങ്ങനെയാണ്? മായയാണ് അതിലെ ക്ലേശഭരിതവും പിന്നെന്താണ്? അനിത്യമായ ഇന്ദ്രിയാസ്വാദനമാണത്. അത് നിത്യവും ഉള്ളതല്ല. ഇന്ദ്രിയാസ്വാദനം നമുക്കറിയാവുന്നതാണ് അല്ലെ? അത് ഏത് സമയത്ത് നമുക്കത് ഇല്ലാതാകുന്നതാണ്. അതാണ് എന്ത്? വിഷ്ണുവിന്റെ മായ എന്ന് പറയുന്നത്. വിഷ്ണു മായയുടെ കെണിയിൽ അകപ്പെട്ടവർ വിജ്ഞാന വികാസം, ഇന്ദ്രിയാസ്വാദന വിഷ്ണുമായിൽ കെണിയിൽ അകപ്പെട്ടവർ വിജ്ഞാന വികാസം ഇന്ദ്രിയാസ്വാദനത്തിനായി വിനിയോഗിക്കുന്നു. അപ്പൊ വിഷ്ണുമായിൽ അകപ്പെട്ടവർ എന്താണ് ചെയ്യുന്നത്? ഇന്ദ്രിയാസ്വാദനം എന്തിനായിട്ടാണ്? ഇന്ദ്രിയാസ്വാദനത്തിനായിട്ടാണ് വിജ്ഞാന വികാസം ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് ആ അറിവ് നേടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ സേവനത്തിനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പക്ഷെ അതായിരിക്കണം നമ്മുടെ അഭിലാഷ. പക്ഷെ അതിനല്ല ഉപയോഗിക്കുന്നത്, ഇന്ദ്രിയാസ്വാദനത്തിനായിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. ഭഗവാന്റെ ഭാവനാതീതമായ ശക്തികളാൽ സൃഷ്ടിപരമായ ആവിഷ്കാരങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങളാൽ ഭഗവാൻ ചലനാവസ്ഥയിൽ വർത്തിക്കുകയാൽ വിശ്വപ്രപഞ്ചത്തിന്റെ സർവ്വപരിച്ഛേദങ്ങളും ഭഗവാനിൽ നിന്നും ഭഗവാന്റെ വിഭിന്ന ശക്തികളിൽ നിന്നും നിർഗമിച്ചവയാണെന്ന് ശ്രീ നാരദ മുനി വിശദീകരിച്ചു.
ഭഗവാന്റെ ഭാവനാതീതമായ ശക്തികളാൽ സൃഷ്ടിപരമായ ആവിഷ്കാരങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങളാൽ ഭഗവാൻ ചലനാവസ്ഥയിൽ വർത്തിക്കുകയാൽ വിശ്വപ്രപഞ്ചത്തിന്റെ സർവ്വപരിച്ഛേദങ്ങളും ഭഗവാനിൽ നിന്നും ഭഗവാന്റെ വിഭിന്ന ശക്തികളിൽ നിന്നും നിർഗമിച്ചവയാണ് ശ്രീ നാരദമുനി വിശദീകരിച്ചു. കഴിഞ്ഞ ഉന്നത ശ്ലോകങ്ങളിൽ പറഞ്ഞു അല്ലെ, എല്ലാം ഭഗവാനിൽ നിന്ന് അവതരിച്ചതാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെയും കേന്ദ്രം എന്ന് പറയുന്നത്. എല്ലാതും ഭഗവാനിൽ നിന്ന് അല്ലെങ്കിൽ ഭഗവാന്റെ വിഭിന്ന ശക്തികളിൽ നിന്ന് നിർഗമിച്ചതാണെന്ന് നാരദ മഹർഷി ഇവിടെ വിശദീകരിക്കുകയാണ്. അവ ഭഗവാന്റെ ശക്തിയിൽ നിന്നും ആവിർഭവിച്ചവയും ഭഗവാനിൽ കുടികൊള്ളുന്നവയും ഉന്മൂലനത്തിന് ശേഷം അവ ഭഗവാനിൽ തന്നെ വിലയം പ്രാപിക്കുന്നതുമാണ്. അപ്പൊ നമുക്കറിയാം എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചത്, നിലനിൽക്കുന്നതും അവസാനം അത് എന്താണ് ഉന്മൂലനം ചെയ്യപ്പെടുന്നതും ആരിലേക്ക് തന്നെയാണ്? ഭഗവാനിലേക്ക് തന്നെയാണെന്ന് പറയാണ് ഇവിടെ. ഭഗവാനിൽ തന്നെ വിലയം പ്രാപിക്കുന്നവയാണ്. ആകയാൽ യാതൊന്നും ഭഗവാനിൽ നിന്നും ഭിന്നമല്ല, അതേസമയം ഭഗവാൻ സദാ അവയിൽ നിന്നും ഭിന്നനാണ്. അതുകൊണ്ട് തന്നെ ഒന്നും ഭഗവാനിൽ നിന്ന് ഭിന്നനല്ല, പക്ഷെ ഭഗവാൻ അവയിൽ നിന്നെല്ലാം ഭിന്നനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്, പക്ഷെ ഭഗവാൻ അവയിൽ നിന്നും ഭിന്നനാണ്. ജ്ഞാനവികാസം ഭഗവത് സേവനത്തിനായി വിനിയോഗിക്കുമ്പോൾ സമ്പൂർണ്ണ പ്രവർത്തനവും പരിപൂർണമായി തീരുന്നു. അപ്പൊ നമ്മുടെ അജ്ഞാനം, ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ജ്ഞാനത്തിന്റെ വികാസം ഭഗവാന്റെ സേവനത്തിനായിട്ടാണ് വിനിയോഗിക്കുന്നതെങ്കിൽ ആ സമ്പൂർണ്ണ പ്രവർത്തനവും എങ്ങനെയായിട്ട് മാറാണ്? പരിപൂർണമായിട്ട് തീരാണ്. പരമദിവ്യോത്തമ പുരുഷനും ഭഗവാന്റെ നാമരൂപഗുണ ലീലാദികളും ഭഗവാനിൽ നിന്നും അഭിന്നങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ നാമവും രൂപവും ഗുണവും ലീലകളും ഇതും തമ്മില് യാതൊരു വ്യത്യാസവും ഇല്ലെല്ലാം ഒന്ന് തന്നെയാണ്. ആകയാൽ കല, ശാസ്ത്രം, തത്വശാസ്ത്രം, ഭൗതിക ശാസ്ത്രം, രസതന്ത്രം, മനഃശാസ്ത്രം എന്നീ പ്രമേയങ്ങളും മറ്റു സർവവിജ്ഞാന ശാസ്ത്ര ശാഖകളും നിശ്ചയമായും പൂർണമായും നിർവിശേഷമായും ഭഗവത് സേവനത്തിൽ വിനിയോഗിക്കണമെന്ന് സർവ്വസന്യാസിമാരും ഭഗവത് ഭക്തന്മാരും നിർദ്ദേശിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത് ഇവിടെ? എല്ലാ ശാസ്ത്രങ്ങളും, കലാശാസ്ത്രം, തത്വശാസ്ത്രം, ഭൗതിക ശാസ്ത്രം, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്? ഭഗവാന്റെ സേവനത്തിനായിട്ട് വിനിയോഗിക്കണമെന്നാണ് സർവ സന്യാസിമാര്, ഭഗവാന്റെ ഭക്തന്മാര്, അതീന്ദ്രിയവാദികളെല്ലാം നിർദ്ദേശിക്കുന്നത്. കല, സാഹിത്യം, കാവ്യം, ചിത്രകല തുടങ്ങിയവയ്ക്ക് ഭഗവാനെ പ്രകീർത്തിക്കാൻ ഉപയോഗപ്പെടുത്താം. ഇതൊക്കെ നമുക്ക് എന്തിനു വേണ്ടി ഉപയോഗിക്കാം? ഭഗവാനെ കീർത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കാം. കാൽപ്പനിക കഥാകൃത്തുക്കൾ, കവികൾ, വിശ്രുത സാഹിത്യകാരന്മാർ എന്നിവരെയൊക്കെ സാധാരണയായി ഇന്ദ്രിയഗത വിഷയങ്ങളെ രചിക്കുന്നതിൽ വ്യാപൃതരായിരിക്കുന്നു. എന്നാൽ ഭഗവത് സേവനത്തിൽ തിരിച്ചുവിടുകയാണെങ്കിൽ അവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ വിവരിക്കാൻ കഴിയും. വാൽമീകി ശ്രേഷ്ഠനായ കവിയായിരുന്നു, അതേപോലെ വ്യാസദേവൻ മഹാനായ രചയിതാവായിരുന്നു. അപ്പോ ഇതേ രീതിയിൽ കലാസാഹിത്യങ്ങളൊക്കെ എന്തിനു വേണ്ടി ഉപയോഗിക്കാം? ഇന്ദ്രിയാസ്വാദനത്തിനുള്ള രചനകൾക്ക് പകരം ഭഗവാനെ കുറിച്ച് പറയുന്നതിന്, ഭഗവാന്റെ അതീന്ദ്രിയമായ ലീലകളെ വിവരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പൊ വാൽമീകി മഹർഷി ശ്രേഷ്ഠനായിട്ടുള്ള ഒരു കവിയാകുന്നു, അതുപോലെ തന്നെയാണ് വ്യാസ മഹർഷി മഹാനായിട്ടുള്ള രചയിതാവായിരുന്നു. മാത്രമല്ല അവർ ഇരുവരും ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ പരിപൂർണമായി വർണ്ണിക്കുന്നതിൽ സ്വയം വ്യാപൃതരാ. അപ്പൊ ഇവര് രണ്ടുപേരും എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയമായ കർമ്മങ്ങളെ പരിപൂർണമായി വർണ്ണിക്കുന്നതിൽ സ്വയം വ്യാപൃതരായവരാണ്. അപ്രകാരം ഭഗവത് രചനയിൽ സദാ നിരതരാകയാൽ അവർ ഇരുവരും അനശ്വരരായി അതേപോലെ ശാസ്ത്രത്തെയും തത്വശാസ്ത്രത്തെയും ഭഗവത് സേവനത്തിനായി വിനിയോഗിക്കണം. അപ്പൊ അവര് അതേപോലെ എന്ത് ചെയ്തു? ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ വർണ്ണിക്കുന്നതിലാണ് അവർ വ്യാപൃതരായത്. അതേപോലെ തന്നെ എന്ത് ചെയ്യണം? ശാസ്ത്രത്തെയും തത്വശാസ്ത്രത്തെയും എല്ലാം ഭഗവാന്റെ സേവനത്തിനായിട്ട് വിനിയോഗിക്കണം. ഇന്ദ്രിയ സംതൃപ്തിക്കായി ചിന്താപരമായ ശുഷ്ക തത്വങ്ങൾ അവതരിപ്പിക്കുന്നതിൽ യാതൊരു പ്രയോജനമില്ല. പക്ഷെ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഇത്തരത്തില് ശുഷ്കമായിട്ടുള്ള തത്വങ്ങൾ അവതരിപ്പിക്കുന്നതിൽ യാതൊരു പ്രയോജനമില്ല. തത്വദർശനത്തെയും ശാസ്ത്രത്തെയും ഭഗവത് യശസ് സുസ്ഥാപിക്കാനായി നിശ്ചിതമായും നിരതമാക്കണം. നമ്മൾ എന്തിനാണ് ഉപയോഗിക്കേണ്ടത്? തത്വദർശനവും ശാസ്ത്രത്തെയൊക്കെ ഭഗവാന്റെ യശസ് വർദ്ധിപ്പിക്കുന്നതിനായിട്ട്, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് എല്ലാവരിലും എത്തിക്കുന്നതിനായിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അത് ഉപയോഗിക്കേണ്ടത്. വിജ്ഞാന മാധ്യമത്തിലൂടെ നിരപേക്ഷ സത്യത്തെ മനസ്സിലാക്കാൻ പുരോഗമനോന്മുഖമായ വ്യക്തികൾ ഉത്സുകരാണ്. വിജ്ഞാന മാധ്യമത്തിലൂടെ നിരപേക്ഷ സത്യത്തെ മനസ്സിലാക്കാനായിട്ട് പുരോഗമനോന്മുഖരായിട്ടുള്ള വ്യക്തികൾ ഉത്സുകരാണ്. ആകയാൽ ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി ഭഗവത് അസ്തിത്വ തെളിവുകൾ മൂലം സ്ഥാപിക്കാൻ ഒരു മഹാശാസ്ത്രജ്ഞൻ നിശ്ചയമായും ഉദ്യമിക്കണം. ഇപ്പൊ വിജ്ഞാന മാധ്യമത്തിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഈ പുരോഗമന രീതിയിലുള്ള വ്യക്തികൾ,
കുറച്ചുകൂടി അഡ്വാൻസ് ആയ വ്യക്തികളൊക്കെ അവരൊക്കെ ആകാംക്ഷാഭരിതരാണ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഭഗവാന്റെ അസ്തിത്വത്തെ കുറിച്ച് തെളിവ് മൂലം സ്ഥാപിക്കാൻ ആർക്ക് സാധിക്കും? ഒരു മഹാശാസ്ത്രജ്ഞന് സാധിക്കും. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് നിശ്ചയമായിട്ടും ഉദ്യമിക്കേണ്ടതാണ്. സൈദ്ധാന്തിക വീക്ഷണങ്ങളെ പരമസത്യത്തെ സചേതനവും സർവശക്തനുമായി സുസ്ഥാപിക്കാൻ നിശ്ചയമായും വിനിയോഗിക്കണം. ഈ സൈദ്ധാന്തിക വീക്ഷണങ്ങളെ പരമസത്യത്തെ സചേതനവും സർവശക്തനുമായി സുസ്ഥാപിക്കാനായിട്ട് നിശ്ചയമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിനായിട്ട് നമ്മൾ വിനിയോഗിക്കണം. അതേപോലെ വിജ്ഞാനത്തിന്റെ മറ്റെല്ലാ ശാഖകളെയും ഭഗവത് സേവനത്തിൽ സദാ നിയുക്തമാക്കണം. ഭഗവത്ഗീതയിലും ഇതേ വസ്തുത ഉറപ്പായി പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവത് സേവനത്തിൽ നിയുക്തമാകാത്ത സർവ്വവിജ്ഞാനവും അജ്ഞതയാകുന്നു. പുരോഗമനോന്മുഖമായ പാണ്ഡിത്യത്തിന്റെ യഥാർത്ഥ വിനിയോഗം ഭഗവത് മഹാത്മ്യങ്ങളെ സുസ്ഥാപിക്കുകയാകുന്നു. മാത്രമല്ല യഥാർത്ഥ പൊരുൾ അത് തന്നെയാണ്. ഭഗവത് സേവനത്തിൽ നിയുക്തമായ ശാസ്ത്രീയ ജ്ഞാനവും സമാനമായ സർവകർമ്മങ്ങളും പരമാർത്ഥത്തിൽ ഹരികീർത്തനമാകുന്നു. അപ്പൊ ഇവിടെ എന്താ നമ്മളോട് പറഞ്ഞത്? എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു ശാസ്ത്രജ്ഞൻ എന്ത് സാധിക്കും എന്ന് പറഞ്ഞു? തെളിവ് സഹിതം ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അതെന്താണ്? അത് എല്ലാ തലത്തിലും എത്താനായിട്ട് കുറെ സാധിക്കും. അതുപോലെ തന്നെ സൈദ്ധാന്തിക വീക്ഷണങ്ങളെ പരമസത്യത്തെ സചേതനപരമായിട്ടും സർവശക്തനുമായിട്ട് സുസ്ഥാപിക്കാനായിട്ട് നിശ്ചയമായിട്ടും വിനിയോഗിക്കണം. പിന്നെ വിജ്ഞാനത്തിന്റെ എല്ലാ ശാഖകളും ഭഗവത് സേവനത്തിൽ സദാ നിയുക്തമാക്കുക. ഭഗവത്ഗീതയിലും ഇതേ വസ്തു തന്നെയാണ് ഉറപ്പായിട്ട് പറയുന്നത്. ഭഗവത് സേവനത്തില് നിയുക്തമാകാത്ത സർവ്വവിജ്ഞാനം എന്താണ്? നമ്മൾ എത്ര ജ്ഞാനം നേടിക്കഴിഞ്ഞാലും അത് ഭഗവാന്റെ സേവനത്തിനായിട്ട് ബന്ധപ്പെടാത്ത പക്ഷം അതെന്താണ്? അത് അജ്ഞതയാണെന്ന് പറഞ്ഞു. അപ്പോ ആ പുരോഗമനാത്മകമായിട്ടുള്ള പാണ്ഡിത്യത്തിന്റെ യഥാർത്ഥ വിനിയോഗം എന്ന് പറയുന്നത് ഭഗവാന്റെ മഹാത്മ്യങ്ങളെ സുസ്ഥാപിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥ പൊരുൾ അത് തന്നെയാണ്. ഭഗവത് സേവനത്തിൽ നിയുക്തമായ ശാസ്ത്രീയ ജ്ഞാനവും സമാനമായ സർവകർമ്മങ്ങളും പരമാർത്ഥത്തിൽ ഹരികീർത്തനമാകുന്നു. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എല്ലാം ഭഗവാന്റെ സേവനവുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യണം. നമുക്ക് എത്ര അറിവുണ്ടെങ്കിലും നമ്മളത് ഭഗവാൻ സേവനവുമായിട്ട് ബന്ധപ്പെടുത്തിയാൽ മാത്രമേ അതെന്താകുന്നുള്ളൂ? വിജ്ഞാനമാകുന്നുള്ളൂ. അതല്ലെങ്കിൽ അതെല്ലാം എന്താണ്? അജ്ഞതയാണെന്ന് പറയണം. അപ്പൊ നമ്മൾ ഇപ്പൊ കല, ശാസ്ത്രം, സാഹിത്യം ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കും തോറും നമ്മൾ അത് എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം? ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗപ്പെടുത്തണം എന്നാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഏത് തരത്തിലുള്ള അറിവ് നേടിയാലും അത് ഭഗവാനുമായി ബന്ധപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് അതിൽ എന്ത് കിട്ടുന്നുള്ളൂ? പരിപൂർണത നേടാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. ശ്ലോകത്തിൽ ഹരേ കൃഷ്ണ. അടുത്തത് വായിക്കല്ല, 23 ചെറുതാണ്. ശ്ലോകം 23. അഹം പുരാതീത ഭവോ ഭവം മുനേ ദാസ്യാസ്തു കാസ്യാശ്ചന വേദവാദിനാം നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവിക്ഷതാം. അഹം പുരാതീത നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവിക്ഷതാം. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ശുശ്രൂഷണേ പ്രാവൃഷി നിർവിക്ഷതാം. ഹരേ കൃഷ്ണ. അഹം ഞാൻ, പൂർവമായി, അതീത ഭവേ പൂർവയുഗങ്ങളിൽ, അഭവം ആയിത്തീരുന്നു, മുനേ ഓ മുനി, ദാസ്യ ദാസി, തു എന്നാൽ, കാസ്യാശ്ചന നിശ്ചയമായും, വേദവാദിന വേദാന്ത അനുവർത്തികളെ, നിരൂപത വ്യാപൃതരായി, ബാലകഃ ബാലസേവകൻ, ഏവ മാത്രം, യോഗിന ഭക്തരുടെ, ശുശ്രൂഷണ സേവനത്തിൽ, പ്രാവൃഷി വർഷകാലത്തെ 4 മാസ കാലയളവിൽ, നിർവിവിക്ഷതാം ഒരുമിച്ച് ജീവിച്ചു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. അല്ലയോ മുൻ യുഗത്തിൽ വേദാന്ത തത്വങ്ങളുടെ
വേദാന്ത തത്വങ്ങൾ അനുവർത്തിക്കുന്ന ബ്രാഹ്മണരുടെ സേവനത്തിൽ നിയുക്തമായ ഒരു ദാസിയുടെ പുത്രനായി ഞാൻ ജനിച്ചു. വർഷകാലത്തെ 4 മാസ കാലയളവിൽ അവർ ഒരുമിച്ച് താമസിച്ചിരുന്നപ്പോൾ ഞാൻ അവരുടെ സേവനത്തിൽ നിരതനായി. ആരാണ് ഈ പറയുന്നത്? നാരദ മഹർഷിയുടെ പൂർവ്വജന്മത്തെ കുറിച്ച് പറയാണ് നാരദ മഹർഷി. നാരദ മഹർഷി പറഞ്ഞത് ദാസി പുത്രനായിട്ടാണ് നാരദ മഹർഷി ജന്മം കൊണ്ടത്. ബ്രാഹ്മണരുടെ സേവനത്തിൽ നിയുക്തമായിട്ടുള്ള ഒരു ദാസിയുടെ പുത്രനായിട്ടാണ് നാരദ മഹർഷി ജനിച്ചത്. 4 മാസക്കാലം ഒരുമിച്ച് താമസിച്ച് സന്യാസിമാരുടെ സേവനത്തില് അദ്ദേഹം സേവനം ചെയ്യാനായിട്ടുള്ള ഒരു അവസരം ആർക്ക് കിട്ടാണ്? നാരദ മഹർഷിക്ക് കിട്ടാണെന്ന് പറയാണ്. 4 മാസക്കാലം, വർഷക്കാലത്തെ 4 മാസം, അതായത് ചാതുർമാസ്യത്തില്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ഭഗവത് സേവനത്താൽ അത്യന്തം അധികതരമാകുന്ന വിസ്മയത്തെ ശ്രീ നാരദ മുനി ഈ ഗ്രന്ഥത്തിൽ സംക്ഷേപമായി വിശദീകരിച്ചു. ഭഗവത് ഭക്തിയുടെ സേവനത്താൽ അത്യന്തം അധികതരമാകുന്ന വിസ്മയത്തെ ശ്രീ നാരദ മുനി ഈ ഗ്രന്ഥത്തിൽ സംക്ഷേപമായി വിശദീകരിച്ചു. വളരെ താഴ്ന്ന കുലത്തിലാണ് അദ്ദേഹം ജന്മം കൊണ്ടത്. യഥോചിതമായ ശിക്ഷണവും ലഭിക്കുകയുണ്ടായില്ല. എങ്കിൽ തന്നെയും തന്റെ സമ്പൂർണ്ണ ശക്തിയും ഭഗവത് സേവനത്തിൽ നിയുക്തമാക്കിയാൽ അദ്ദേഹം അനശ്വരമായ അവസ്ഥയിലായി തീർന്നു. ഭക്തിയുടെ സേവനത്തിന്റെ ശക്തിമത്തായ ഫലമാണിത്. ജീവാത്മാക്കൾ ഭഗവാന്റെ പ്രാന്തീയ ശക്തികളാണ്. ആകയാൽ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ നിയുക്തമാവുകയാണ് അവരുടെ ഉദ്ദേശം. അപ്പം ഭക്തിയുടെ സേവനം കൊണ്ട് നാരദ മഹർഷി എന്നാണ് ഏറ്റവും താഴ്ന്ന കുലത്തിലാണ് ജന്മം കൊണ്ടത്. ഒരു ദാസീപുത്രനായിട്ടാണ് നാരദ മഹർഷി ജന്മം കൊണ്ടത്. പക്ഷെ നാരദ മഹർഷി എന്താ പറയുന്നത്? യഥോചിതമായ ശിക്ഷണമൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ തന്റെ സമ്പൂർണ്ണ ശക്തിയും ഭഗവാന്റെ സേവനത്തിൽ നിയുക്തമാക്കിയത് കൊണ്ട് അദ്ദേഹം ഏതൊരവസ്ഥയിലേക്ക്, ഈ അനശ്വരമായ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത് നാരദ മഹർഷി. ഭക്തിയുടെ സേവനത്തിന്റെ ശക്തിമത്തായ ഒരു ഫലത്തെയാണ് ഇവിടെ അദ്ദേഹം പറയുന്നത്. ജീവാത്മാക്കൾ ഭഗവാന്റെ പ്രാന്തീയ ശക്തികളാണ്. ആകയാൽ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ നിയുക്തമാവുകയാണ് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഭഗവത് സേവനത്തിൽ നിരതരാവുക എന്നുള്ളതാണ്. അപ്രകാരം നിയുക്തമാകാത്ത ഒരാളുടെ അവസ്ഥയെ മായ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ അത്തരത്തില് നമ്മളെ ലക്ഷ്യം എന്താണ്? ഭഗവത് സേവനമാണ്. അങ്ങനെ ആ ഭഗവത് സേവനത്തില് നിരതമാകാത്ത ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് മായയിൽ അകപ്പെട്ടിരിക്കുന്നതാണെന്ന് പറയാം. ആകയാൽ ഒരാളുടെ പൂർണ്ണ ശക്തിയെയും ഇന്ദ്രിയാസ്വാദനത്തിന് പകരം ഭഗവത് സേവനത്തിൽ ആക്കിയാലുടൻ മായയുടെ വ്യാമോഹം തൽക്ഷണം നശിപ്പിക്കപ്പെടുന്നു. അപ്പൊ മായയുടെ പിടിയിൽ നമുക്ക് രക്ഷപ്പെടാൻ എങ്ങനെ സാധിക്കുള്ളൂ? ഭഗവാന്റെ സേവനത്തിൽ നിരതരാകുക. ഭഗവത് സേവനത്തിൽ നിരതരായാൽ മാത്രമേ മായയുടെ പിടിയിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുന്നുള്ളൂ. ഭഗവത് സേവനം ആരംഭിക്കുന്നത് യഥാർത്ഥ ഭഗവത് സേവകരുടെ സേവനത്തിലൂടെയാണെന്ന് ശ്രീ നാരദ മുനിയുടെ പൂർവ്വജന്മ ദൃഷ്ടാന്തത്തിൽ നിന്ന് വ്യക്തമാക്കുന്നു. അപ്പൊ ഭഗവാന്റെ സേവനം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെയാണെന്ന് നാരദ മഹർഷിയുടെ പൂർവ്വജന്മ ദൃഷ്ടാന്തത്തിൽ നിന്നും വ്യക്തമാകാണ് ഇവിടെ. ഭഗവത് സേവനം ആരംഭിക്കുന്നത് യഥാർത്ഥ ഭഗവത് സേവകരുടെ സേവനത്തിലൂടെയാണെന്ന് ശ്രീ നാരദ മഹർഷിയുടെ പൂർവ്വജന്മത്തിൽ നിന്നും വ്യക്തമാകുന്നു. ഭഗവത് ഭക്തന്മാരുടെ സേവനമാണ് ഭഗവത് സേവനത്തെക്കാൾ മഹത്തരമെന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ സേവനത്തെക്കാൾ ഏറ്റവും മഹത്തരമായിട്ടുള്ള സേവനം എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുക എന്നുള്ളതാണെന്നും ഇവിടെ നമുക്ക് ഭഗവാൻ അരുളി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഭക്തസേവനം ഭഗവത് സേവനത്തെക്കാൾ മൂല്യമുള്ളതാകുന്നു. അപ്പൊ ഭഗവാനെ സേവിക്കുന്നേക്കാളും മൂല്യമായിട്ട് കാണുന്നത് എന്തിനാണ്? ഭക്തന്മാരെ സേവിക്കുന്നതാണ്. ഭഗവാൻ എവിടെ വസിക്കുന്നത്? ഭക്തരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ വസിക്കുന്നത്, അല്ലെ? അപ്പൊ ഒരു ഭക്തനെ സേവിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് സേവനം കിട്ടുന്നത്? ഭഗവാന് തന്നെയാണ് സേവനം കിട്ടുന്നത്. അപ്പൊ ഭഗവാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതാണ്. ആകയാൽ ഒരാൾ ഭഗവത് സേവനത്തിൽ സദാ വ്യാപൃതനായ ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ഭഗവത് സേവനെ തിരഞ്ഞെടുക്കുകയും അത്തരം ഒരു സേവകനെ ആചാര്യനായി അംഗീകരിച്ച് അദ്ദേഹത്തിന്റെ സേവനത്തിൽ നിരതനാവുകയും വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരാൾ എന്താ ചെയ്യേണ്ടത്? ഭഗവത് സേവനത്തിൽ സദാ വ്യാപൃതനായിട്ടുള്ള, നമുക്ക് ഭഗവാനെ സേവിക്കുന്ന ആ ഉത്തമ ഭക്തനെ കണ്ടുപിടിച്ച് ആ
ആ വ്യക്തിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? സേവിക്കണം. മാത്രമല്ല ആചാര്യനായിട്ട് സ്വീകരിച്ച് ആ വ്യക്തിയെ സേവിക്കാനായിട്ട് ആരംഭിക്കണം. ഭൗതിക ഇന്ദ്രിയ തത്വങ്ങൾക്ക് അതീതനായ ഭഗവാനെ മനസ്സിൽ ചിത്രീകരിക്കാനുള്ള മാധ്യമം അതൊരു ആത്മീയ ആചാര്യനാകുന്നു. അപ്പൊ നമുക്കറിയാം, ഭഗവാനെ നമുക്ക് നേരിട്ട് പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. നമുക്ക് എങ്ങനെ സാധിക്കുള്ളൂ? ഒരു ആചാര്യനിലൂടെ അല്ലെങ്കിൽ ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുന്നുള്ളൂ? ഭഗവാനെ പ്രാപിക്കാനായിട്ട്, ഭഗവാനെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു മാധ്യമമായിട്ട് നമുക്ക് ആരെ തെരഞ്ഞെടുക്കാം? അത്തരത്തിലുള്ള ഒരു ആത്മീയാചാര്യനെ നമുക്ക് തെരഞ്ഞെടുക്കാം. ആത്മീയാചാര്യനെ സമർപ്പിച്ച് സേവനത്തിന്റെ അനുപാതം അനുസരിച്ച് ഭഗവാൻ ഭക്തന് സ്വയം വെളിപ്പെടുത്തുന്നു. അപ്പോ നമുക്കറിയാം, ഈ ഭൗതിക ലോകത്തില് ഒരു ആത്മീയ ആചാര്യൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലേ നേരത്തെ. ഭഗവാന്റെ പ്രതിനിധിയല്ല, ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം നമ്മൾ ആ ആത്മീയാചാര്യനെ സമർപ്പിച്ച് സേവനം ചെയ്യുന്നോ അതിന്റെ അനുപാതം അനുസരിച്ചാണ് ഭഗവാൻ ആ ഭക്തന് വെളിപ്പെടുന്നത്. ഭഗവത് സേവനത്തിൽ മാനവ ശക്തിയെ ഉപയോഗപ്പെടുത്തുന്നത് പുരോഗമനപരമായ പരിത്രാണ മാർഗമാകുന്നു. യഥാർത്ഥ ആത്മീയാചാര്യന്റെ മാർഗനിർദ്ദേശത്തിൽ സേവനം ആധാരധേയമായ ഭാവത്തോടെ ഭഗവാനെ സമർപ്പിച്ചയുടൻ സമ്പൂർണ്ണ വിശ്വപ്രപഞ്ച സൃഷ്ടിയും തൽക്ഷണം ഭഗവാനിൽ നിന്ന് അഭിന്നമായി തീരുന്നു. സർവ്വതിനെയും ഭഗവാന്റെ ഗുണവർണ്ണനത്തിന് ഉപയോഗപ്പെടുത്തുന്ന വിദ്യ നിപുണനായ ആത്മീയാചാര്യന് അറിവുള്ളതാണ്. ആകയാൽ അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശത്തിൽ ഭഗവത് സേവകന്റെ ദിവ്യ കൃപയാൽ സമ്പൂർണ്ണ വിശ്വവും ആത്മീയധാമമായി രൂപാന്തരപ്പെടുന്നു. ഭഗവാന്റെ സേവനത്തിൽ മാനവശക്തി ഉപയോഗപ്പെടുത്തുന്നത് പുരോഗമനപരമായ പരിത്രാണ മാർഗമാകുന്നു. അപ്പൊ പുരോഗമനമായ രീതിയിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ളൊരു മാർഗം എന്താണ്? ഭഗവാന്റെ സേവനത്തില് മാനവശക്തിയെ, മനുഷ്യരെല്ലാവരെയും ഉപയോഗപ്പെടുത്തുക എന്നുള്ളത്. യഥാർത്ഥ ആത്മീയാചാര്യന്റെ മാർഗനിർദ്ദേശത്തിൽ സേവനം ആധാരധേയ ഭാവത്തോടെ ഭഗവാനെ സമർപ്പിച്ചയുടൻ സമ്പൂർണ്ണ വിശ്വപ്രപഞ്ച സൃഷ്ടിയും തൽക്ഷണം ഭഗവാനിൽ നിന്നും അഭിന്നമായി തീരുന്നു. അപ്പോ യഥാർത്ഥ ആത്മീയാചാര്യന്റെ മാർഗനിർദ്ദേശത്തില് സേവനം മുഴുവൻ എന്താണ്? ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാല് സമ്പൂർണ്ണ വിശ്വപ്രപഞ്ചത്തിന്റെ സൃഷ്ടിയും തൽക്ഷണം തന്നെ നമുക്ക് എന്ത് മനസ്സിലാകാണ്? ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമല്ല, അഭിന്നമായി തീരാണ് ഭഗവാനും ഭഗവാന്റെ സൃഷ്ടി ഒന്നും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. സർവ്വതിനെയും ഭഗവാന്റെ ഗുണവർണ്ണത്തിന് ഉപയോഗപ്പെടുത്തുന്ന വിദ്യ നിപുണനായ ആത്മീയ ആചാര്യന് അറിവുള്ളതാണ്. അത് ആർക്കറിയാം? ആത്മീയ ആചാര്യന് അറിയാം. ആ ആചാര്യനിലൂടെ ഭഗവാനെ കുറിച്ച് അറിയാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാകാണ്? നമ്മൾ അതിലേക്ക് പോകും തോറും നമുക്ക് മനസ്സിലാകാണ് ഭഗവാനും ഭഗവാന്റെ സൃഷ്ടിയും ഭഗവാന്റെ നാമവും ഭഗവാന്റെ രൂപവും ഗുണവും ലീലകൾ ഇതൊന്നും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാകാണ്. ഇത് ആർക്കറിയാം? ആത്മീയ ആചാര്യൻ അറിയാം. ആകയാൽ അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശത്തിൽ ഭഗവത് സേവകന്റെ ദിവ്യ കൃപയാൽ സമ്പൂർണ്ണ വിശ്വവും ആത്മീയധാമമായി രൂപപ്പെടുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ശരിയായ ആത്മീയ ആചാര്യന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഭഗവത് സേവനത്തിന് ചെയ്യുകയാണെങ്കിൽ, ഭഗവാനെ സേവിക്കാനായിട്ട് തുടങ്ങുകയാണെങ്കിൽ ആ മാർഗനിർദ്ദേശത്തില് ഭഗവത് സേവകന്റെ ദിവ്യ കൃപയാൽ സമ്പൂർണ്ണ വിശ്വവും ആത്മീയധാമമായി രൂപാന്തരപ്പെടും. അപ്പൊ അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്? നമ്മുടെ ചുറ്റും എന്ന് പറയാം, സമ്പൂർണ്ണ വിശ്വം എന്ന് പറയുമ്പോൾ നമ്മളുടെ ചുറ്റും നമുക്ക് എന്തായിട്ട് മാറാണ്? ആത്മീയധാമമായിട്ട് രൂപാന്തരപ്പെടാണ് ചെയ്യുന്നത്. ഒരു ആത്മീയ ആചാര്യന്റെ കൃപ കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ